അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് മൈ ചാനൽ. അപ്പോൾ ഞാനിന്ന് ഒരു കുർത്തിയുടെ കട്ടിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. ഒരു പോട്ടിനൊക്കെ കുർത്തിയുടെ കട്ടിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഞാനൊരു 3 മീറ്റർ തുണിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കണേ. ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഫുൾ സ്ലീവാണ് കേട്ടോ. അത് ജോയിൻ്റ് ഇല്ലാതെ തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ 3 മീറ്റർ എടുത്തേക്കണത്. അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് ഞാനൊരു 2.5 മീറ്ററും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷോൾഡറാണ് അടയാളപ്പെടുത്തേണ്ടത്. അതിനായിട്ട് ഞാനൊരു 7 ഷോൾഡർ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 7 ഇതിൽ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കൈക്കുഴിയിലേക്ക് നമുക്കൊരു 6.5 വേണ്ടത്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഞാനൊരു 6.5 ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. പിന്നെ എൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതേക്കൊന്ന് കാണണം കേട്ടോ. എങ്കിലും നിങ്ങൾക്ക് എന്താ ഞാൻ ചെയ്യണതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്നാലേ അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് കൈക്കുഴി 6.5 ഞാനിതിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഇത് ഏകദേശം ഇതുപോലെ വരുന്ന ഭാഗമുണ്ടല്ലോ, ഈ ഭാഗത്ത് ഞാനൊരു 12 ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ഷേപ്പ് വന്ന ഭാഗമുണ്ടല്ലോ, അതിൻ്റെ വശത്ത് ഞാനൊരു 9.5 അല്ലെങ്കിൽ 10 അത്രയും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു 9.5 ഏകദേശം ഞാൻ എടുക്കണുള്ളൂ. അവിടെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ലിറ്റ് വരുമല്ലോ, സ്ലിറ്റ് വരുന്നതിൻ്റെ അതിൻ്റെ ഒരു ലെങ്ത്ത് ഞാനൊരു 19 മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. 19 ഞാനിത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ടോ. പിന്നെ നമ്മുടെ ഷേപ്പ് വരച്ചില്ലേ, ആ ഭാഗത്ത് നിന്ന് ഒരു ലൈൻ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേറൊന്നിനുമല്ല, നിങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണോ ഞാനിത് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കണത്. ആ ലൈൻ ഞാനൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്തേക്കണത്. ഞാനപ്പോൾ ഒന്നും കൂടി കാണിക്കുന്നതാണ് കേട്ടോ. ഇത് 9.5 അല്ലെങ്കിൽ 10. ഞാൻ ഏകദേശം കഷ്ടിച്ച് 10 കേട്ടോ ഞാൻ എടുത്തേക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 9.5 എടുക്കാം. ഇത് 12. ഈ ഭാഗത്ത് നിന്ന് നമ്മളൊരു 11 ഇതിൽ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ അളവുകളൊക്കെ എഴുതിയിരുന്നത് കേട്ടോ. ഷോൾഡർ നമുക്ക് 7 എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൈക്കുഴിയുടെ ഇറക്കിലേക്ക് നമ്മൾ 6.5 എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഇതിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ നമുക്ക് വേണ്ടത് ഫുൾ ലെങ്ത്താണ് കേട്ടോ. ഏകദേശം നമുക്ക് ഫുൾ ലെങ്ത്ത് നമ്മൾ ഇതിൽ എടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൽ ഫുൾ ലെങ്ത്തായിട്ട് എടുത്തേക്കുന്നത് 40 കേട്ടോ. ഇതിൽ കണ്ടോ, 40 ഞാനിതിൽ ഫുൾ ലെങ്ത്തായിട്ട് എടുക്കണത്. എന്നിട്ട് നമുക്ക് ഈ കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് നമുക്കൊരു കർവ് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു കൈക്കുഴി ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഞാനൊരു ബോക്സ് ഒരേ വരകൾ ഇട്ട് കൊടുക്കുന്നത് കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ അതിലേക്ക് ഇങ്ങനെ ഒന്ന് ഷേപ്പ് വരച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നിന്ന് താഴത്തേക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് സ്റ്റഡി ആയിട്ട് വരച്ചെടുത്താൽ മതി കേട്ടോ സ്ലിറ്റിൻ്റെ വശത്ത്. ബാക്കി മുകളിലേക്കാണ് നമുക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ ശ്രദ്ധിച്ച് തന്നെ ഇരിക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ ആയിട്ട് തന്നെ കാണണം കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് അതൊന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. ഞാനപ്പോൾ അവിടുത്തെ ഇതിൽ തന്നെ നെക്ക് കട്ട് ചെയ്യാമെന്നുണ്ട് ഞാൻ വിചാരിച്ചത്. പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ച്, അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു മാർക്ക് അവിടെ കിടക്കണത്. പക്ഷെ ഞാൻ നിങ്ങൾക്കത് കാണിച്ചിട്ടില്ല. പക്ഷെ ഞാനതൊന്ന് വരച്ച് നോക്കിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ സ്ലീവാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യാൻ പോണത്.
അതിനായിട്ട് ഞാൻ സ്ലീവിന് 4ആയിട്ട് ഇതുപോലെ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ഫുൾ ലെങ്ത്ത് 21 കേട്ടോ വേണ്ടത്. ഇപ്പോൾ ഇത് ലൈനിങ് പീസാണ് ഞാൻ ഈ വെട്ടിയേക്കണത്. അപ്പോൾ അതിന് ഏകദേശം 16 ലെങ്ത്ത് എനിക്ക് കിട്ടണുള്ളൂ. എങ്കിലും ഞാനത് അത്രയും എടുത്തിട്ട് ബാക്കിയിലേക്ക് ലൈനിങ് വേണ്ട എന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ നേരത്തെ വെട്ടി വെച്ചിരുന്ന ലൈനിങ് പീസ് ഉണ്ടല്ലോ, നമ്മുടെ ബോഡിയിലേക്ക് വെട്ടി വെച്ചിരുന്ന ലൈനിങ് പീസ് നമ്മളിതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അത് നമ്മുടെ കൈയുടെ കൈക്കൂടെ ഭാഗവും ഒക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഞാൻ കുർത്തിയുടെ സ്ലീവ് അടിക്കാൻ ഉദ്ദേശിക്കുന്നത് പഫ് വെച്ചിട്ടാണ് കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള പഫ് വെച്ചിട്ടാണ് കേട്ടോ തയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ലൈനിങ്ങിൽ ഞാനത് അടയാളപ്പെടുത്തണില്ല കേട്ടോ. നമ്മുടെ സാധാരണ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഇടുന്ന പോലെയുണ്ട് ഞാനിതിലും കട്ട് ചെയ്യണത്. അപ്പോൾ സാധാരണ ഒരു സ്ലീവിൻ്റെ വരക്കുന്നത് എങ്ങനെയാണോ ആ ഒരു മെത്തേഡിലാണ് ഞാനിത് ലൈനിങ് വരച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അകലം കൂടി ഞാനിതിൽ മാർക്ക് ചെയ്ത് ഞാനത് വരച്ചെടുക്കുന്നുണ്ട്. സാധാരണ സ്ലീവ് കട്ട് ചെയ്യണ പോലെയാണ് നമ്മളിതിൽ കട്ട് ചെയ്യണത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് അളവുകളൊന്നും കാണിക്കാത്തത്. എന്നിട്ട് ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ 16 ലെങ്ത്ത് എനിക്ക് കിട്ടണുള്ളൂ കേട്ടോ. എങ്കിലും ഞാനത് ജോയിൻ്റ് ഇല്ലാതെ ഞാൻ കട്ട് ചെയ്തെടുത്ത് ചെയ്യുന്നുണ്ട്. ജോയിൻ്റ് ഒന്നും ഒരുപാട് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ലൈനിങ്ങിൽ പഫ് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ നല്ല പീസിലാണ് നമ്മൾ പഫിനുള്ള ഇത് കൂടി കട്ട് ചെയ്യണത്. ഇനിയിപ്പോൾ നമുക്ക് ലൈനിങ് പീസ് എല്ലാവരും കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് നമ്മുടെ തുണിയിലേക്ക് വെച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ നെക്കിൽ അടയാളപ്പെടുത്തിയേക്കണ ഭാഗമൊന്നും ഞാൻ കട്ട് ചെയ്യണില്ല. അത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മുടെ ക്ലോത്തിലേക്ക് ഈ ലൈനിങ് പീസ് വെച്ചിട്ട് അതേ അളവിൽ തന്നെ ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. 4ആയിട്ട് മടക്കി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വെട്ടിയെടുക്കണത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെട്ടിക്കഴിയും കേട്ടോ. ഇപ്പോൾ ദേ അത് ചുരിദാറിൻ്റെ ടോപ്പ് ഭാഗത്തേക്കുള്ളത് ഞാനിത് വെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ബാക്കി പീസ് വെച്ചിട്ട് നമ്മളിത് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ബാക്കി പീസ് ഒന്ന് ഒരു 4ആയിട്ട് മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇപ്പം ഞാനത് 4ആയിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഓപ്പൺ ഭാഗം തിരിച്ചു വെച്ച് കൊടുക്കണം കേട്ടോ. എങ്കിലേ നമുക്കത് വെട്ടി കറക്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. ഇത് ഇപ്പോൾ വന്നിട്ട് നമ്മുടെ ലൈനിങ് ഉണ്ടല്ലോ, സ്ലീവിൻ്റെ ലൈനിങ്, സ്ലീവിൻ്റെ ലൈനിങ് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് ഫുൾ ലെങ്ത്ത് സ്ലീവിന് വേണ്ടത് 21 ആണ് കേട്ടോ, 21 കേട്ടോ. അപ്പം ഞാനത് ഒന്ന് മാർക്ക് ചെയ്ത് നമ്മുടെ ലൈനിങ് പീസിൻ്റെ ഈ ഒരു ഭാഗം വരുന്നുണ്ടല്ലോ, ഈ ഭാഗം വരെ ഉള്ളത് ഞാൻ അതിൽ മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ ഈ ലൈനിങ് പീസ് മാറ്റി കൊടുത്തിട്ടാണ്. എന്നിട്ട് അതിൻ്റെ ഭാഗത്തേക്ക് ഏകദേശം ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കണം കണ്ടോ. ഇതുപോലെ ഒരു 4 ഇതിലേക്ക് 4എങ്കിലും നമ്മളിതുപോലെ കുഴിച്ചു കൊടുക്കാമെന്ന് കണ്ടോ. ഇതുപോലെ 4 അളന്നെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഭാഗത്തേക്ക് കുഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു ഏകദേശം ഒരു സ്ലോപ്പ് പോലെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സ്ലീവിന് സാധാ വെട്ടുന്നത് പോലെ തന്നെ ഇത് ഞാൻ വെട്ടി അടയാളപ്പെടുത്തി നമ്മുടെ ലൈനിങ്ങിൽ വെച്ച പോലെ തന്നെ അതേ അളവിൽ ഞാനിത് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പീസിൽ മാത്രമേ നമ്മൾ പഫ് ഇടണുള്ളൂ. നമ്മുടെ ലൈനിങ് പീസിൽ നമ്മൾ പഫ് ഇടണില്ല. സാധാരണ സ്ലീവായിട്ട് തന്നെയാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് അടിയിൽ പോകുന്ന ഭാഗമാണല്ലോ, അപ്പോൾ അതിൽ പഫ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് സെൻറ്റർ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പം നമ്മുടെ കുർത്തിയുടെ സ്ലീവും അതുപോലെ തന്നെ ബോഡിയും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നെക്കാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ബോഡി നെക്കാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഭാഗം ഷോൾഡറിലേക്ക് ഒരു 4 അതുപോലെ തന്നെ ഇറക്കായിട്ട് ഒരു 4 ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊരു ബോക്സ് പോലെ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ഞാനത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അളവുകളൊക്കെ ഞാനൊന്ന് എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് ഒരു 1.5 കയറ്റി വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. എങ്കിലേ നമുക്ക് ഇത് കിട്ടുള്ളൂ. നമുക്ക് ഒരു ബോർഡിനൊക്കെ പോലെ തന്നെ നമുക്കിത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ കഴുത്തിലേക്ക് കയറി വരും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.